Dear one and all, the general education sector in Kerala has already been noted for its academic excellence and quality initiatives. The general education rejuvenation campaign implemented in 2017 imprinted remarkable impacts in the sector. Our teachers, students, parents and the community have worked together to materialize a number of innovative academic practices in the arena which are being discussed around the world today in lieu of its academic excellences. Migavu Season 4 denotes the innovative academic initiatives identified from 30 schools in Kerala during the academic year 2021-22, covering lower primary, upper primary, high school and higher secondary sections. A committee of academic experts have screened all these projects and we present them as testimonies of academic excellence from both government and aided schools in Kerala. We documented such innovative practices in written as well as digital form for future posterity and other educational institutions as sharing of best practices. Proper convergence of various academic institutions, including the Directorate of General Education, Samagra Shiksha Kerala, KITE, State Institute of Educational Technology, and District Institute of Education and Training were ensured during the selection and documentation of these academic initiatives. I formally present these digital documents and congratulating all those people who involved for materializing this venture. Thank you very much. National UP School, located at Vazhamuttam in Pathanamthitta district. High-tech classrooms, mathematics labs, and science geo-learning labs. Special classes for curricular and extracurricular subjects are facilitated to cultivate physical, mental faculties and skills. A national sports hub is established in the school. Quality education, a top high-tech green school, is the tagline for National UP School, Vazhamuttam. മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം Observances of various days are more than just ritualistic observances. It is structured for creating a sense of value in children and achieving learning goals. സയൻഷ്യ എന്നാൽ അറിവ്. സയൻഷ്യവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ മികച്ച പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ശാസ്ത്ര സാമൂഹ്യശാസ്ത്ര പഠനം എളുപ്പമാക്കുന്നതിന് ദിനാചരണങ്ങളെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തിയാണ് സയൻഷ്യ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പഠനം വളരെ ലളിതവും ആകർഷകവുമാണ്. നിങ്ങളെ എല്ലാവരും ഹാപ്പിയല്ലേ?
ഓക്കെ, നമുക്ക് ഇന്ന് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ പറ്റി ഒന്ന് നോക്കാം. ഇവിടെ ചിത്രത്തില് നമുക്ക് റോക്കറ്റും ഉപഗ്രഹങ്ങളും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. കൃത്രിമ ഉപഗ്രഹങ്ങളുണ്ട് അല്ലേ, മനുഷ്യനിർമ്മിതമായിട്ടുള്ള യന്ത്ര സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഇതാണ് എന്തെന്ന് പറയുന്നത്, ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്, കൃത്രിമ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നത്, അതിനൊരു 5,000-6,000 ആ റേഞ്ച് വരും. പിന്നെ വലിയ മോഡലായിട്ട് പ്രാക്ടിക്കലായിട്ട് ഉണ്ടാക്കണമെങ്കിൽ അതിൽ കൂടുതൽ റേറ്റ് ആവും. ചേട്ടാ, ഇത് സോളാറിലാണോ കറണ്ടിലാണോ ബാറ്ററിയിലാണോ പ്രവർത്തിക്കുന്നത്? ഇത് സോളാർ വഴി ബാറ്ററി ചാർജ് ചെയ്യും. അപ്പൊ ആ ബാറ്ററിക്കകത്തെ ചാർജ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഓരോ ചെറിയ പ്രവർത്തനങ്ങളും എല്ലാ കുട്ടികളിലും എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. എല്ലാ കുട്ടികളെയും എല്ലാ പ്രവർത്തനങ്ങളിലും ഉൾപ്പെടുത്തുക. അതിനുവേണ്ടി നിരവധി പ്രോഗ്രാമുകൾ നടത്തി അതിൽ പ്രകൃതിയുമായി ഇണങ്ങി സൗഹൃദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സയൻഷ്യ ലക്ഷ്യമിടുന്നത്. സ്കൂൾ ഒരു ആവാസം അല്ലേ, നദി ഒരു ആവാസം അല്ലേ, അതിൽ ജീവിയ ഘടകങ്ങളുണ്ട്, അജീവിയ ഘടകങ്ങളുണ്ട്. സസ്യങ്ങൾക്ക് ജീവനുണ്ടോ? ഉണ്ട്. എന്താ അങ്ങനെ പറയുന്നത്? സസ്യങ്ങൾ ശ്വസിക്കുന്നുണ്ട്, പ്രകാശ സംശ്ലേഷണം വരി ആഹാരം നിർമ്മിക്കുന്നുണ്ട് അല്ലേ. അപ്പം സസ്യങ്ങൾക്ക് ജീവനുണ്ട്. അപ്പം അതിൽ കല്ലുണ്ട്, സസ്യങ്ങളുണ്ട്, പിന്നെന്തുണ്ട്, മീനുകളുണ്ട്, മത്സ്യങ്ങളുണ്ട് അല്ലേ, പിന്നെ ജലസസ്യങ്ങളുണ്ട്, വെള്ളമുണ്ട് അല്ലേ. വെള്ളത്തിന് ജീവനുണ്ടോ? ഇല്ല. അപ്പോൾ ജീവനുള്ള വസ്തുക്കളുണ്ട്, ജീവനില്ലാത്ത വസ്തുക്കളുണ്ട്. നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഇത് ഒരാവാസമാണ് അല്ലേ. ആവാസം എന്ന് പറഞ്ഞാൽ ജീവിയ ഘടകങ്ങളുണ്ട്, അജീവിയ ഘടകങ്ങളും ഉണ്ട് അതിൽ. അപ്പം മീനും അതുൾപ്പെടുന്ന ജീവികളും ഒക്കെ താമസിക്കുന്ന ഒരു ആവാസമാണ് പുഴ അല്ലെങ്കിൽ കുളം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇതിൽ ഫുഡ് ചെയിൻ ഉണ്ടല്ലോ. ഒരു മീൻ എതേ നോക്കിക്കേ, അവിടെ ഒരു പൊന്മാൻ വന്നിട്ട് മീനിങ്ങനെ കൊത്തി എടുത്തിട്ട് പോകാൻ നമ്മൾ മുമ്പേ കണ്ടായിരുന്നു അല്ലേ. അപ്പം ആ മീനെ, മീൻ എന്ത് കഴിച്ചാൽ വളരുന്നേ? ജലസസ്യങ്ങൾ, സസ്യങ്ങൾ കഴിച്ചാൽ വളരുന്നേ. സസ്യങ്ങളെ മീൻ കഴിക്കുന്നു, മീനെ ആ പൊന്മാൻ കഴിക്കുന്നു, ആ പൊന്മാനെ പരുന്ത് അല്ലേ. പരുന്ത് ചത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? അത് മണ്ണിൽ കിടന്നിട്ട് ജീർണിച്ച് വിഘാടകർ അല്ലേ. അപ്പം ഇവിടെ തന്നെ ഒരു ഫുഡ് ചെയിൻ ഉണ്ട്. Children will recognize that rivers and ponds are habitats, while banyan trees, vines and valley hedges are glimpses of it. കാവ് അല്ലേ, ഒരു ആവാസമാണോ? ആണോ. ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്തമായ ചുറ്റുപാടല്ലേ. ഇവിടെ എന്തൊക്കെ ജീവികളുണ്ട്? കിളികളുണ്ട്, പിന്നെ മരങ്ങളുണ്ട് അല്ലേ. മരങ്ങളുണ്ട്, കിളികളുണ്ട്, ദേ കല്ലുണ്ട് അല്ലേ, കല്ലുണ്ട്, മണലുണ്ട്, പിന്നെ നമ്മൾ പാമ്പുകളൊക്കെ കാവുകൾക്കുള്ളിലുണ്ടല്ലേ, അവയെ പിടിക്കുന്ന പരുന്തുകളുണ്ടാവാം. ഇങ്ങനെ ധാരാളം ജീവികൾ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ്, പ്രകൃതിദത്തമായ സ്ഥലമാണ് എന്തെന്ന് പറയുന്നതും കാവു. കാവു ഒരു ആവാസമാണോ? ആണ്. Beyond the knowledge obtained from the classroom and to get to know the scientists and their contributions, and to get to the depth of understanding, a knowledge lab is set up in the school. Wonders of nature and sighting of celestial wonders come into their direct vision on a daily basis in the knowledge lab of National UP School, Vazhamuttam. ശാസ്ത്ര പുസ്തകത്തിൽ പഠിച്ച മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥയുടെ ഒരു ചിത്രീകരണമാണ് കാണുന്നത് അല്ലേ. മനുഷ്യൻ്റെ ദഹന വ്യവസ്ഥയിൽ എന്തെല്ലാം അവയവങ്ങളാണുള്ളത്? നാക്ക്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലാശയം. കാണുന്നുണ്ടോ?
അന്നനാളത്തിൻ്റെ പ്രത്യേകത എന്താ? നാക്കിനെയും ആമാശയത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുഴലാണ് അന്നനാളം. അടുത്തതെന്താണ്? ആമാശയം. ആമാശയത്തിൻ്റെ പ്രത്യേകത എന്താണ്? ദഹനത്തിന് സഹായിക്കുന്ന ഒരു അവയവമാണ് ആമാശയം. ഈ ആഴ്ചത്തെ ക്വിസ് പ്രോഗ്രാം നമുക്ക് ആരംഭിക്കാം. ഇന്ന് സൗരയൂഥവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ക്വിസ് കോമ്പറ്റീഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എല്ലാവരും അതിനകത്ത് ഒന്നെന്ന നമ്പർ ഇടുക. ഒന്നാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഗ്രഹമേത്? ടീച്ചറെ, സൂര്യനോടടുത്തുള്ള ഗ്രഹമല്ലേ? അതെ അതെ. നമ്മളെല്ലാ ആഴ്ചയും അവസാന ദിവസം ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്താറുണ്ട്. അപ്പോൾ അതിൽ കുട്ടികളുടെ ആൻസർ നമ്മളൊരു ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ബോക്സിൽ കുട്ടികളിടുന്നു. നമ്മളത് പരിശോധിച്ചിട്ട് ഒന്നാം സ്ഥാനം, അങ്ങനെ ഏറ്റവും മുന്നിലെത്തുന്ന കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ നൽകി വരാറുണ്ട്. നേരനുഭവങ്ങൾ പരമാവധി കുട്ടികളിലേക്ക് എത്തിക്കുക എന്ന ഏറ്റവും ഉദാത്തമായ നയമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. വിദ്യാലയ അങ്കണവും വിദ്യാലയത്തിലെ അകത്തളങ്ങളും പഠന സാമഗ്രിയാക്കി മാറ്റിയ കാഴ്ചയും അതിമനോഹരമാണ്.